I hope all you are safe at home. We have seen that what are the difference between political executives and a permanent executive, and already we discussed about the functions of or main duties of a prime minister. Today we are discussing what are the functions of a president and also the judiciary. The president is the head of the state, while the prime minister is the head of the government. Government in the head aanu prime minister, pashe or state inde alle nammude rashtrathinte thalavan aanu rashtrapathi allengil president. In our political system, the head of the state exercises only nominal powers. The president of India is like the queen of Britain, whose functions are to a large extent ceremonial. Nammude ivide ഒരു പ്രസിഡന്റ് എന്ന് പറയുന്നത് ഹെഡ് ഓഫ് ദി സ്റ്റേറ്റ് ആണ്. പക്ഷേ പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ ഹെഡ് ഓഫ് ദി സ്റ്റേറ്റിന് വളരെ കുറച്ച് റോള് മാത്രമേ ഉള്ളൂ. ഡിസിഷൻ എല്ലാം പ്രൈം മിനിസ്റ്ററും ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സൊക്കെ ചേർന്ന് കഴിഞ്ഞിട്ട് അതിനൊരു സപ്പോർട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് അംഗീകരിക്കുക എന്നുള്ളതാണ് പ്രസിഡന്റിൻ്റെ മെയിൻ ആയിട്ടുള്ള ഡ്യൂട്ടി. പ്രസിഡന്റ് ഇന്ത്യയിലെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ക്യൂൻ ഓഫ് ബ്രിട്ടനെ പോലെ തന്നെയാണ്. ഹൂസ് ഫങ്ഷൻസ് ആർ ടു ബി എ ലാർജ് എക്സ്റ്റെൻഡ് സെറിമോണിയൽ ഫങ്ഷൻസ് ആണ് മെയിൻ ആയിട്ടും അദ്ദേഹത്തിന് ഉള്ളത്. The president supervises the overall functioning of all the political institutions in the country so that they operate in a harmony to achieve the objectives of the state. അദ്ദേഹം എല്ലാ സ്റ്റേറ്റിൻ്റെയും കാര്യങ്ങൾ ഒരുമിച്ച് അതെങ്ങനെ ഫംഗ്ഷൻ നടക്കുന്നു, അത് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് അദ്ദേഹം മേൽനോട്ടം വഹിക്കുന്നത്. അങ്ങനെ ഒരു ഹാർമോണി, എല്ലായിടവും ഒരേ രീതിയിലുള്ളൊരു ഹാർമോണി നിലനിർത്തി കൊണ്ടുപോകാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ദ പ്രസിഡന്റ് ഈസ് നോട്ട് ഇലക്റ്റഡ് ഡയറക്ട്ലി ബൈ ദി പീപ്പിൾ. പ്രസിഡന്റിനെ സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇലക്ഷൻ ഒന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റ് ആയിട്ടല്ല ഇലക്ഷനിലൂടെ അല്ല പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. ദ ഇലക്റ്റഡ്, അതായത് ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തിയല്ല പ്രസിഡന്റ്. ദ ഇലക്റ്റഡ് മെമ്പേഴ്സ് ഓഫ് ദ പാർലമെന്റ് ആൻഡ് ദ ഇലക്റ്റഡ് മെമ്പേഴ്സ് ഓഫ് ദ ലെജിസ്ലേറ്റീവ് അസംബ്ലി സിലക്റ്റഡ്. മനസ്സിലായോ? നമ്മൾ എം പിമാരെ തിരഞ്ഞെടുത്ത് വിടുന്നു, നമ്മൾ എം എൽ എമാരെ തിരഞ്ഞെടുത്ത് സ്റ്റേറ്റിലേക്ക് വിടുന്നു. ഈ എം പിമാരുടെയും എം എൽ എമാരും ചേർന്നാണ് അവരാണ് ആരെ തിരഞ്ഞെടുക്കുന്നത്? ദ ഹെഡ് ഓഫ് ദി സ്റ്റേറ്റ്, അതായത് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. എ കാൻഡിഡേറ്റ്, അതല്ലാതെ ജനങ്ങൾ ഡയറക്റ്റ് ആയിട്ട് പ്രസിഡന്റിൻ്റെ ഇലക്ഷനിൽ അല്ലെങ്കിൽ പ്രസിഡന്റിന് വേണ്ടിയിട്ട് നേരിട്ട് വോട്ട് ചെയ്യുന്നില്ല. മനസ്സിലായല്ലോ? നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാരും നമ്മൾ തിരഞ്ഞെടുക്ക എം എൽ എമാരും ചേർന്നാണ് അവരാണ് പ്രസിഡന്റിനെ ഡിസൈഡ് ചെയ്യുന്നത്. എ കാൻഡിഡേറ്റ് സ്റ്റാൻഡിങ് ഫോർ പ്രസിഡന്റ് പോസ്റ്റ് ഹാസ് ടു ഗെറ്റ് എ മെജോറിറ്റി ഓഫ് വോട്ട്സ് ടു വിൻ ദ ഇലക്ഷൻ. പ്രസിഡന്റിനും ഇലക്ഷൻ നടക്കാറുണ്ട്, അത് അവന് വോട്ട് ചെയ്യാനുള്ള അവകാശം എം പിമാർക്കും എം എൽ എമാർക്കും മാത്രമാണ്. ആർക്കാണ് മെജോറിറ്റി കിട്ടുന്നത്? അദ്ദേഹമായിരിക്കും പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ദിസ് എൻഷുവർ ദാറ്റ് ദ പ്രസിഡന്റ് ക്യാൻ ബി സീൻ ടു റെപ്രസെന്റ് ദ എൻടയർ നേഷൻ. അറ്റ് ദ സെയിം ടൈം ദ പ്രസിഡന്റ് ക്യാൻ നെവർ ക്ലെയിം ദ കൈൻഡ് ഓഫ് ഡയറക്റ്റ് പോപ്പുലർ മാൻഡേറ്റ് ദാറ്റ് ദ പ്രൈം മിനിസ്റ്റർ ക്യാൻ. നല്ല പ്രൈം മിനിസ്റ്റർ എടുക്കുന്ന പോലെ ഡയറക്റ്റ് ഡിസിഷൻ എടുക്കാനുള്ള അധികാരമൊന്നും ആർക്കില്ല? പ്രസിഡന്റിന് ഇല്ല. This ensures that she remains only a nominal executive. പേരിനെ മാത്രമാണ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്, പക്ഷേ ഡയറക്റ്റ് ആയിട്ടുള്ള എക്സിക്യൂട്ടീവ് പവർ ഉള്ളത് ആർക്ക് തന്നെയാണ്? പ്രൈം മിനിസ്റ്റർക്ക് തന്നെയാണ്. ദ സെയിം ഈസ് ട്രൂ ഓഫ് ദ പവേഴ്സ് ഓഫ് ദ പ്രസിഡന്റ്. ഇഫ് യു കാഷ്വലി റീഡ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ, യു വുഡ് തിങ്ക് ദാറ്റ് ദർ ഇസ് നത്തിങ് ദാറ്റ് ഷീ കനോട്ട് ഡു. ഓൾ ഗവൺമെന്റ് ആക്ടിവിറ്റീസ് ടേക്ക് പ്ലേസ് ഇൻ ദ നെയിം ഓഫ് ദ പ്രസിഡന്റ്. അദ്ദേഹമല്ല ഈ കാര്യങ്ങൾ എടുക്കുന്നത്, പക്ഷേ എല്ലാ നടപടികളും എല്ലാ നിയമങ്ങളും വരുന്നത് പ്രസിഡന്റിൻ്റെ പേരിലായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു അംഗീകാരത്തോടു കൂടി മാത്രമേ അത് നടപ്പിൽ വരുള്ളൂ. ഓൾ ലോസ് ആൻഡ് മേജർ പോളിസി ഡിസിഷൻസ് ഓഫ് ദ ഗവൺമെന്റ് ആർ ഇഷ്യൂഡ് ഇൻ ഹെർ നെയിം. ഓൾ മേജർ അപ്പോയിൻമെന്റ്സ് ആർ മെയ്ഡ് ഇൻ ദ നെയിം ഓഫ് ദ പ്രസിഡന്റ്. ദീസ് ഇൻക്ലൂഡ്സ് ദ അപ്പോയിൻമെന്റ് ഓഫ് ദ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, ദ ജഡ്ജസ് ഓഫ് ദ സുപ്രീം കോർട്ട് ആൻഡ് ദ ഹൈക്കോർട്ട് ഓഫ് ദ സ്റ്റേറ്റ്, ദ ഗവർണേഴ്സ് ഓഫ് ദ സ്റ്റേറ്റ്, ദ ഇലക്ഷൻ കമ്മീഷണർ, അംബാസഡേഴ്സ് ടു അതേഴ്സ് കൺട്രി, എക്സെട്ര. അപ്പം മെയിൻ ആയിട്ടുള്ള പോസ്റ്റിലേക്കുള്ള നിയമനങ്ങൾ നടത്തുന്നത് മുഴുവൻ ആരാണ്? പ്രസിഡന്റാണ്. അദ്ദേഹമാണ് തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷണർ തിരഞ്ഞെടുക്കുന്നു, ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, ദ ജഡ്ജസ് ഓഫ് സുപ്രീം കോർട്ട് ആൻഡ് ഹൈക്കോർട്ട്, ദെൻ ഗവർണർ ഓഫ് ദ സ്റ്റേറ്റ്, അംബാസിഡർ ടു ദ അതർ കൺട്രി, ഇന്ത്യൻ അംബാസഡേഴ്സിന് മറ്റുള്ള രാജ്യങ്ങളിലേക്കുള്ള അംബാസഡേഴ്സിന് തിരഞ്ഞെടുക്കുന്നതും പ്രസിഡന്റാണ്. അതാണ് അദ്ദേഹത്തിന് മെയിൻ ആയിട്ടുള്ളൊരു ഡ്യൂട്ടി. ഓൾ ഇന്റർനാഷണൽ ട്രീറ്റീസ് ആൻഡ് എഗ്രിമെന്റ്സ് ആർ മെയ്ഡ് ഇൻ ദ നെയിം ഓഫ് പ്രസിഡന്റ്. ഇന്റർനാഷണൽ എഗ്രിമെന്റ്, ഇന്റർനാഷണൽ വേൾഡിലെ മുഴുവനായിട്ട് വരുന്ന കാര്യങ്ങളിലുള്ള എഗ്രിമെന്റിലൊക്കെ സൈൻ ചെയ്യുന്നത് പ്രസിഡന്റാണ്. ദ പ്രസിഡന്റ് ഇസ് ദ സുപ്രീം കമാൻഡർ ഓഫ് ദ ഡിഫൻസ് ഫോഴ്സ് ഇൻ ഇന്ത്യ. ആർമി, നേവി, എയർഫോഴ്സ് ഉള്ള പ്രൈം ആയിട്ടുള്ള മേജർ
മേജർ ആയിട്ടുള്ള ഡിഫൻസ് സിസ്റ്റം, പിന്നെ മറ്റുള്ള ബി എസ് എഫ് പോലെയുള്ള അർദ്ധ സൈനിക വിഭാഗങ്ങൾ, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് ആര് തന്നെയാണ്? പ്രസിഡന്റ് ആണ്. ബട്ട് വി ഷുഡ് റിമെമ്പർ ദാറ്റ് ദ പ്രസിഡന്റ് എക്സർസൈസ് ഓൾ ദീസ് പവേഴ്സ് ഓൺലി ഓൺ ദ അഡ്വൈസ് ഓഫ് ദ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ്. പ്രസിഡന്റിനെ ഇതിനെടുക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരമുണ്ടെങ്കിലും അത് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെയും ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിൻ്റെ അംഗീകാരത്തോട് മാത്രമേ പ്രസിഡന്റ് അത് എടുക്കാനുള്ള അധികാരം ഉള്ളൂ. ബട്ട് ഇഫ് ദ സെയിം അഡ്വൈസ് ഈസ് ഗിവൺ അഗെയിൻ, ഷീ ഈസ് ബൗണ്ട് ടു ആക്ട് അക്കോർഡിംഗ് ടു ഇറ്റ്. സിമിലർലി, എ ബിൽ പാസ്ഡ് ബൈ ദ പാർലമെന്റ് ബിക്കം എ ലോ ഓൺലി ആഫ്റ്റർ ദ പ്രസിഡന്റ് ഗിവ്സ് അസെന്റ് ടു ഇറ്റ്. നമ്മൾ പറഞ്ഞൊരു ബില്ലല്ല, ഒരു മെമ്മോറാണ്ടം, അതൊരു നിയമമായിട്ട് മാറണമെങ്കിൽ ഹൗസ് പാർലമെൻറ്റ് രണ്ട് ഹൗസസ് അംഗീകരിച്ചു, അതിനുശേഷം അത് ആര് സൈൻ ചെയ്യണം? പ്രസിഡന്റ് സൈൻ ചെയ്യണമെങ്കിൽ മാത്രമേ അതൊരു നിയമമായിട്ട് വരികയുള്ളൂ. ഇഫ് ദ പ്രസിഡന്റ് വാണ്ട്സ് ഷീ ക്യാൻ ഡിലേ ദിസ് ഫോർ സം ടൈം ആൻഡ് സെൻഡ് ദ ബിൽ ബാക്ക് ടു ദ പാർലമെൻറ്റ് ഫോർ റീകൺസിഡറേഷൻ. പ്രസിഡന്റ് അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒന്ന് ഡിലേ ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ റീകൺസിഡറേഷന് വേണ്ടിയിട്ട് അത് വീണ്ടും പാർലമെന്റിലേക്ക് അയച്ച് ഒന്നുകൂടെ ഡിസ്കഷനൊക്കെ നടത്താം. അത് കഴിയുമ്പോൾ അത് അദ്ദേഹം അത് അംഗീകരിക്കും. ബട്ട് ഇഫ് ദ പാർലമെന്റ് പാസസ് ദ ബിൽ അഗെയിൻ, ഷീ ഹാസ് ടു സൈൻ ഇറ്റ്. വീണ്ടും പാർലമെന്റ് അത് അംഗീകരിക്കുകയാണെങ്കിൽ പ്രസിഡന്റ് അത് ഒപ്പിട്ടേ പറ്റൂ. സോ യു മേ വണ്ടർ വാട്ട് ഡസ് ദ പ്രസിഡന്റ് റിയലി ഡു. അപ്പോൾ നിങ്ങൾക്ക് ഓർക്കാം, എന്തിനാണ് ഇങ്ങനെ ഒരു പ്രസിഡന്റ് എന്ന് തോന്നാം. ക്യാൻ ഷീ ഡു എനിത്തിങ് ഓൺ ഹെർ ഓൺ അറ്റ് ഓൾ? ദർ ഇസ് വൺ വെരി ഇമ്പോർട്ടൻറ്റ് തിങ് ഷീ ഷുഡ് ഡു ഓൺ ഹർ ഓൺ അപ്പോയിൻറ്റ് ദ പ്രൈം മിനിസ്റ്റർ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? പ്രൈം മിനിസ്റ്ററിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ്. വെൻ എ പാർട്ടി ഓർ കൊലീഷൻ ഓഫ് പാർട്ടീസ് സെക്യൂർ എ ക്ലിയർ മെജോറിറ്റി ഇൻ ദ ഇലക്ഷൻ, ദ പ്രസിഡന്റ് ഹാസ് ടു അപ്പോയിൻറ്റ് ദ ലീഡർ ഓഫ് ദ മെജോറിറ്റി പാർട്ടി ഓർ ദ കൊലീഷൻ ദാറ്റ് എൻജോയ് മെജോറിറ്റി സപ്പോർട്ട് ഇൻ ദ ലോക്സഭ. ലോക്സഭയിൽ മെജോറിറ്റി സപ്പോർട്ട് കിട്ടിയ പാർട്ടിയിലെ ടോപ്പ് ലീഡറിനെ അദ്ദേഹം ആരായിട്ട് തിരഞ്ഞെടുക്കുന്നു? പ്രൈം മിനിസ്റ്റർ ആയിട്ട് തിരഞ്ഞെടുക്കുന്നു. വെൻ നോ പാർട്ടി ഓർ കൊലീഷൻ ഗെറ്റ് എ മെജോറിറ്റി ഇൻ ദ ലോക്സഭ, ദ പ്രസിഡന്റ് എക്സസൈസ് ഹർ ഡിസ്ക്രിഷൻ. ദ പ്രസിഡന്റ് അപ്പോയിൻസ് എ ലീഡർ ഹൂ ഇൻ ഹർ ഒപ്പീനിയൻ ക്യാൻ മാസ്റ്റർ മെജോറിറ്റി സപ്പോർട്ട് ഇൻ ദ ലോക്സഭ. ഇത് ആർക്കും ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ പ്രസിഡന്റ് ഒരു വ്യക്തിയെ പറഞ്ഞിട്ട്, അതായത് മറ്റുള്ള എല്ലാവരും അംഗീകരിക്കുന്ന ഒരാളെ പ്രൈം മിനിസ്റ്റർ ആയിട്ട് തിരഞ്ഞെടുക്കുന്നു. ഇൻ സച്ച് എ കേസ് ദ പ്രസിഡന്റ് ക്യാൻ ആസ്ക് ദ ന്യൂലി അപ്പോയിന്റഡ് പ്രൈം മിനിസ്റ്റർ ടു പ്രൂവ് മെജോറിറ്റി സപ്പോർട്ട് ഇൻ ദ ലോക്സഭ വിദ് ഇൻ എ സ്പെസിഫൈഡ് ടൈം. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ഒരാളെ തിരഞ്ഞെടുത്താൽ പോലും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിത്തിൻ ടൈം ഉണ്ട്, 6 മന്ത് ഉണ്ട്, അതിനുള്ളിൽ അവർ മെജോറിറ്റി തെളിയിച്ചിരിക്കണം. ഏതെങ്കിലും ഇത്രയും ഭൂരിപക്ഷം ഉണ്ടെന്ന് തെളിയിച്ചില്ല എങ്കിൽ ആ വ്യക്തിക്ക് ആ പ്രൈം മിനിസ്റ്റർ പൊസിഷനിലോ തുടരാനുള്ള അവകാശം ഇല്ല. അപ്പം ഇതൊക്കെയാണ് പ്രസിഡന്റിൻ്റെ മെയിനായിട്ടുള്ള ഡ്യൂട്ടീസ്. നെക്സ്റ്റ് വൺ ഈസ് ദ ജുഡീഷ്യറി. ലെറ്റ് എസ് റിട്ടേൺ വൺ ഫൈനൽ ടൈം ടു ദ സ്റ്റോറി ഓഫ് ഓഫീസ് മെമ്മോറാണ്ടം ദാറ്റ് വി സ്റ്റാർട്ടഡ് വിത്ത്. ദിസ് ടൈം ലെറ്റ് എസ് നോട്ട് റീകോൾ ദ സ്റ്റോറി, ബട്ട് ഇമാജിൻ ഹൗ ഡിഫറെൻറ്റ് ദ സ്റ്റോറി കുഡ് ഹാവ് ബീൻ. റിമെമ്പർ, ദ സ്റ്റോറി കെയിം ടു എ സാറ്റിസ്ഫാക്ടറി ആൻഡ് ബിക്കോസ് ദ സുപ്രീം കോർട്ട് ഗേവ് എ വേർഡിക് ദാറ്റ് വാസ് ആക്സെപ്റ്റഡ് ബൈ എവരി വൺ. ഇമാജിൻ വാട്ട് വുഡ് ഹാവ് ഹാപ്പൻ ഇൻ ദ ഫോളോയിങ് സിറ്റുവേഷൻ. അപ്പം കുറേ പേര് എതിർത്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു ഫൈനൽ ഡിസിഷൻ വരുന്നത് അങ്ങനെ ഡിസ്പ്യൂട്ട് എവിടെ എത്തും? സുപ്രീം കോർട്ടിലെത്തും. അത് അവിടെ എടുക്കുന്ന ഒരു തീരുമാനമായിരിക്കും ഫൈനലായിട്ട് പിന്നീട് വരുന്നത്. ഇഫ് ദർ വാസ് നത്തിങ് ലൈക്ക് എ സുപ്രീം കോർട്ട് ഇൻ ദ കൺട്രി, അപ്പം ഇതെന്തൊക്കെ സംഭവിക്കും? ഇതങ്ങനെ ഒരു ജുഡീഷ്യറി അതോറിറ്റി ഇല്ല എങ്കിൽ ഒരു രാജ്യത്ത് എന്തൊക്കെ ആയിരിക്കാം പ്രോബ്ലംസ് വരുന്നത്? ഇഫ് ദർ വാസ് നത്തിങ് ലൈക്ക് എ സുപ്രീം കോർട്ട് ഇൻ ദ കൺട്രി, ഈവൻ ഇഫ് ദർ വാസ് എ സുപ്രീം കോർട്ട്, ഇഫ് ഹാഡ് നോ പവർ ടു ജഡ്ജ് ആക്ഷൻസ് ഓഫ് ദ ഗവൺമെൻറ്, ഇഫ് ഹാഡ് ദ പവർ, ഇഫ് നോ വൺ ട്രസ്റ്റഡ് ദ സുപ്രീം കോർട്ട് ടു ഗിവ് എ ഫെയർ വേർഡിക്റ്റ്, ആൻഡ് ഇഫ് ഇറ്റ് ഗേവ് എ ഫെയർ ജഡ്ജ്മെൻറ്റ്, ഇഫ് ദോസ് ഹു അപ്പീൽഡ് അഗൈൻസ്റ്റ് ദ ഗവൺമെൻറ് ഓർഡർ ഡിഡ് നോട്ട് ആക്സെപ്റ്റ് ജഡ്ജ്മെൻറ്റ്. ഇങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആരാണ് പ്രധാനമായിട്ടും തീരുമാനമെടുക്കുന്നത്? ഇങ്ങനെ ഒരു സുപ്രീം കോർട്ട് ഇല്ല എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഡിസിഷൻ അവിടെ പെൻഡിങ് ആയിട്ട് വരും. ദിസ് ഈസ് വൈ ആൻ ഇൻഡിപെൻഡൻറ്റ് ആൻഡ് പവർഫുൾ ജുഡീഷ്യറി ഈസ് കൺസിഡേർഡ് എസെൻഷ്യൽ ഫോർ ഡെമോക്രസി. അതുകൊണ്ടാണ് പവർഫുൾ ആൻഡ് പ്രത്യേകിച്ച് നോക്കേണ്ടതുകൊണ്ട് ഇൻഡിപെൻഡൻറ്റ് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നത്, അല്ല ആരുടെ താല്പര്യം അനുസരിച്ചോ ഭരണകക്ഷികളുടെയോ പ്രതിപക്ഷത്തിൻ്റെയോ താല്പര്യം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സുപ്രീം കോർട്ടല്ല നമുക്ക് വേണ്ടത്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പവർഫുള്ളായിട്ടും തീരുമാനിക്കുന്ന ഒരു ജുഡീഷ്യറി നമുക്ക് വേണം, ഡെമോക്രസിയിൽ അത്യാവശ്യമാണ്. ഓൾ ദ കോർട്സ് ആർ ഡിഫറെൻറ്റ് ലെവൽസ് ഇൻ എ കൺട്രി പുട്ട് ടുഗദർ ആർ കോൾഡ് ജുഡീഷ്യറി. അപ്പോൾ ജുഡീഷ്യറി എന്ന് പറഞ്ഞാൽ എന്താ? ഓൾ ദ കോർട്സ് ഇൻ എ ഡിഫറെൻറ്റ് ലെവൽ, ജില്ലാ കോർട്ടുണ്ട്, അതുപോലെ തന്നെ ഓക്കെ ഡിസ്ട്രിക്ട് കോർട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റേറ്റിൻ്റെ കോർട്ടുകളുണ്ട്, ഇതെല്ലാം കൂടെ ചേരുന്ന ഓൾ ദ കോർട്സ് ആൻഡ് ഡിഫറെൻ്റ് ലെവൽസ് ഓഫ് എ കൺട്രി പുട്ട് ടുഗദർ ആർ കോൾഡ് ജുഡീഷ്യറി. ഇന്ത്യൻ ജുഡീഷ്യറി കൺസിസ്റ്റ് ഓഫ് സുപ്രീം കോർട്ട് ഫോർ ദ ഇൻ്റർനേഷൻ. ഇപ്പം രാജ്യം മുഴുവൻ ഉള്ള പരമോന്നത നീതിപീഠം എന്ന് പറയുന്നത് എന്താണ്? സുപ്രീം കോർട്ടാണ്. ആൻഡ് ഹൈക്കോർട്ട്സ് ഇൻ ദ സ്റ്റേറ്റ്, സ്റ്റേറ്റിലെ ഏറ്റവും ടോപ്പ് ലെവലിലെ കോർട്ട് എന്ന് പറയുന്നത് ഹൈക്കോർട്ടാണ്. ഡിസ്ട്രിക്ട് കോർട്ടുണ്ട് ആൻഡ് ദ കോർട്ട് ഓഫ് ലോക്കൽ ലെവൽ, ചെറിയ ചെറിയ കോർട്ടുകളുണ്ട്, അല്ലാതെ
എന്താ പറഞ്ഞാൽ ഫാമിലി കോർട്ട് ഉണ്ട്, അങ്ങനെയുള്ള കുറേ കുറേ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്ന ചെറിയ ഏരിയകൾക്ക് മാത്രമായിട്ടുള്ള കോർട്ടുകൾ വരുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ലോക്കൽ കോർട്ടുകൾ എന്ന് പറയുന്നത്. ഇന്ത്യ ആസ് എൻ ഇൻറ്റഗ്രേറ്റഡ് ജുഡീഷ്യറി, ഇറ്റ് മീൻസ് ദ സുപ്രീം കോർട്ട് കൺട്രോൾസ് ദ ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ ഇൻ ദ കൺട്രി. ഇറ്റ് ഡിസിഷൻസ് ആർ ബ്ലൈൻഡിങ് ഓൺ ഓൾ അതർ കോർട്സ് ഓഫ് ദ കൺട്രി. ഇറ്റ് ക്യാൻ ടേക്ക് അപ്പ് എനി ഡിസ്പ്യൂട്ട് ബിറ്റ്വീൻ സിറ്റിസൺസ് ഓഫ് ദ കൺട്രി. എന്തൊക്കെയാണ് അവർക്ക് പവറുള്ള സുപ്രീം കോർട്ടിന്? സിറ്റിസൺസ് തമ്മിലുള്ള ഡിസ്പ്യൂട്ടുകൾ അതിനകത്തൊരു സൊല്യൂഷൻ എടുക്കാനുള്ള അധികാരം. ബിറ്റ്വീൻ സിറ്റിസൺസ് ആൻഡ് ദ ഗവൺമെൻറ്, വ്യക്തികളും ഗവൺമെൻറ്റും തമ്മിലുള്ള എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുക. ബിറ്റ്വീൻ ടു ഓർ മോർ സ്റ്റേറ്റ്സ് ഗവൺമെൻറ്, രണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് തമ്മിൽ. ഇപ്പം കാവേരി നദീജല തർക്കം ഉണ്ടായിരുന്നു, എത്രമാത്രം വെള്ളം കേരളത്തിന് ഉപയോഗിക്കാം, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ അത് എത്രമാത്രം ഭാഗമാണ്, രണ്ട് സ്റ്റേറ്റിലും കൂടെ ഒഴുകുന്ന നദിയായതുകൊണ്ട് അങ്ങനെ ഒരു, അപ്പം അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത് കോർട്ട് തന്നെയായിരിക്കും. ബിറ്റ്വീൻ ഗവൺമെൻറ് ആൻഡ് ദ യൂണിയൻസ് ആൻഡ് സ്റ്റേറ്റ് ലെവൽ, യൂണിയൻ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഒക്കെ തമ്മിലുള്ള ഡിസ്പ്യൂട്ട് വന്നാലും അതിനൊക്കെ ഉള്ള ഡിസിഷൻ എടുക്കാനുള്ള അധികാരം സുപ്രീം കോർട്ടിനുണ്ട്. ഇറ്റ് ഇസ് ദ ഹയസ്റ്റ് കോർട്ട് ഓഫ് അപ്പീൽ ഇൻ സിവിൽ ആൻഡ് ക്രിമിനൽ കേസസ്. സിവിൽ കേസും ക്രിമിനൽ കേസസും വന്നു കഴിഞ്ഞാൽ ഫൈനൽ ഡിസിഷൻ, ചിലപ്പം ജില്ലാ ഒരു ഡിസ്ട്രിക്ട് കോർട്ടിൽ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഹൈക്കോടതിയിലേക്ക് വിടാം, അതിൻ്റെ അന്തിമ തീരുമാനം. ഹൈക്കോടതിയിലും അതിനൊരു പരിഹാരം വന്നില്ലെങ്കിൽ അത് അൾട്ടിമേറ്റ് എവിടെ എത്തും? സുപ്രീം കോർട്ടിലെത്തും. സുപ്രീം കോർട്ടിൽ എന്ത് തീരുമാനം എടുക്കുന്നു അത് അൾട്ടിമേറ്റ് ആയിരിക്കും. ഇറ്റ് ക്യാൻ ഹിയർ അപ്പീൽ എഗൻസ്റ്റ് ദ ഡിസിഷൻ ഓഫ് ദ ഹൈക്കോർട്ട്. ഇൻഡിപെൻഡൻസ് ഓഫ് ദ ജുഡീഷ്യറി മീൻസ് ദാറ്റ് ഇറ്റ് ഇസ് നോട്ട് അണ്ടർ ദ കൺട്രോൾ ഓഫ് ലെജിസ്ലേച്ചർ ഓഫ് ദ എക്സിക്യൂട്ടീവ്. നേരത്തെ പറഞ്ഞു ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം ജുഡീഷ്യറി എന്ന് പറയുന്നത്. അല്ലാതെ അവിടെ ഭരിക്കുന്ന വ്യക്തികൾ പറയുന്നതോ ലെജിസ്ലേച്ചേഴ്സ് പറയുന്നോ എക്സിക്യൂട്ടീവ് പറയുന്നതെന്നോ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമായിരിക്കും ഇതിൻ്റെ ജുഡീഷ്യറി. ദ ജഡ്ജ് ഡു നോട്ട് ആക്ട് ഓൺ ദ ഡയറക്ഷൻ ഓഫ് ദ ഗവൺമെൻറ് ഓർ അക്കോർഡിംഗ് ദ വിഷസ് ഓഫ് ദ പാർട്ടി ഇൻ പവർ. ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത് അവരുടെ പവറിനനുസരിച്ച് നീങ്ങേണ്ട ഒരു സ്ഥാപനമല്ല ജുഡീഷ്യറി എന്ന് പറയുന്നത്. അത് ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, പക്ഷെ നിയമം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും. ദാറ്റ് ഈസ് വൈ ഓൾ മോഡേൺ ഡെമോക്രസീസ് ഹാവ് കോർട്ട് ദാറ്റ് ആർ ഇൻഡിപെൻഡൻറ്റ് ഓർ ദ ലെജിസ്ലേച്ചർ ആൻഡ് ദ എക്സിക്യൂട്ടീവ്. ഇന്ത്യ ഹാസ് അച്ചീവ്ഡ് ദിസ്, നമുക്കത് അങ്ങനെ ഒരു കോട്ട ഉണ്ട്. ദ ജഡ്ജസ് ഓഫ് ദ സുപ്രീം കോർട്ട് ആൻഡ് ദ ഹൈക്കോർട്ട്സ് ആർ അപ്പോയിൻറ്റഡ് ബൈ ദ പ്രസിഡന്റ് ഓൺ ദ അഡ്വൈസ് ഓഫ് ദ പ്രൈം മിനിസ്റ്റർ ആൻഡ് ഇൻ ദ കൺസൾട്ടേഷൻ വിത്ത് ദ ചീഫ് ജസ്റ്റിസ് ഓഫ് ദ സുപ്രീം കോർട്ട്. ഇതിലേക്കുള്ള ജഡ്ജിമാരെയും ചീഫ് ജസ്റ്റിസിനെയൊക്കെ തിരഞ്ഞെടുക്കുന്ന ആരാണ്? പ്രസിഡന്റാണ്. ഇൻ പ്രാക്ടീസ് ഇറ്റ് നൗ മീൻ ദാറ്റ് ദ സീനിയർ ജഡ്ജസ് ഓഫ് ദ സുപ്രീം കോർട്ട് സെലക്ട് ദ ന്യൂ ജഡ്ജസ് ഓഫ് ദ സുപ്രീം കോർട്ട് ആൻഡ് ദ ഹൈക്കോർട്ട്. സീനിയർ ജഡ്ജസ് പ്രസിഡന്റ് കൂടെ നിർദ്ദേശം അനുസരിച്ചാണ് പുതിയ ജഡ്ജസിനെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. ദർ ഈസ് വെരി ലിറ്റിൽ സ്കോപ്പ് ഫോർ ദ ഇൻ്റർഫറൻസ് ബൈ ദ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ്. സീനിയർ മോസ്റ്റ് ജഡ്ജ് ഓഫ് ദ സുപ്രീം കോർട്ട് ഈസ് യൂഷ്വലി അപ്പോയിൻറ്റഡ് ദ ചീഫ് ജസ്റ്റിസ്. വൺസ് എ പേഴ്സൺ ഈസ് അപ്പോയിൻറ്റഡ് ആസ് എ ജഡ്ജ് ഓഫ് ദ സുപ്രീം കോർട്ട് ഓർ ദ ഹൈക്കോർട്ട്, ഇറ്റ് ഈസ് നിയർലി ഇമ്പോസിബിൾ ടു റിമൂവ് ഹിം ഓർ ഹർ ഫ്രം ദാറ്റ് പൊസിഷൻ. പെട്ടെന്ന് അദ്ദേഹത്തെ അവിടെ നിന്ന് ആർക്കും മാറ്റാനായി, ഒരു പാർട്ടിക്കാർ വിചാരിച്ചാലൊന്നും അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാനായിട്ട് പറ്റില്ല. ഇറ്റ് ഈസ് ആസ് ഡിഫിക്കൽട്ട് ആസ് റിമൂവിങ് ദ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ. പ്രസിഡന്റ് ഓഫ് ഇന്ത്യയെ എങ്ങനെ റിമൂവ് ചെയ്യാൻ ഡിഫിക്കൽട്ടാണോ അത്രയും ഡിഫിക്കൽട്ടായിരിക്കും സുപ്രീം കോർട്ടിൽ നിന്ന് ഹൈക്കോർട്ടിൽ നിന്ന് ഒരു ചീഫ് ജസ്റ്റിസിനെ മാറ്റുക എന്ന് പറഞ്ഞാൽ, ഡിസ്മിസ് ചെയ്യുക, സസ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്, അങ്ങനെ എളുപ്പം നടക്കില്ല. എ ജഡ്ജ് ക്യാൻ ബി റിമൂവ്ഡ് ഒൺലി ബൈ ആൻ ഇംപീച്ച്മെന്റ് മോഷൻ പാസ്ഡ് സെപ്പറേറ്റ്ലി ബൈ 2/3 ഓഫ് മെമ്പേഴ്സ് ഓഫ് ദ 2 ഹൗസസ് ഓഫ് ദ പാർലമെന്റ്. അങ്ങനെ ഏതെങ്കിലും ചീഫ് ജസ്റ്റിസിനെ മാറ്റണമെങ്കിൽ രണ്ട് ഹൗസസിൽ നിന്നും 2/3 മെജോറിറ്റിയിൽ ഡിസിഷൻ വരണം, അതായത് രാജ്യസഭയിൽ നിന്നും ലോക്സഭയിൽ നിന്നും 3/2 പാർട്ടും ആൾക്കാർ അത് അംഗീകരിച്ചെങ്കിൽ മാത്രമേ ആ വ്യക്തി അവിടെ നിന്ന് മാറ്റാനായിട്ട് പറ്റുള്ളൂ. ഇറ്റ് ഹാസ് നെവർ ഹാപ്പൻ ഇൻ ദ ഹിസ്റ്ററി ഓഫ് ഇന്ത്യൻ ഡെമോക്രസി. പക്ഷേ ഇന്ത്യൻ ഡെമോക്രസിയിൽ ഇതുവരെ അത് നടന്നിട്ടില്ല. ദ ജുഡീഷ്യറി ഇൻ ഇന്ത്യ ഈസ് ഓൾസോ വൺ ഓഫ് ദ മോസ്റ്റ് പവർഫുൾ ഇൻ ദ വേൾഡ്. The Supreme Court and the High Court have the power to interpret the constitution of the country. They can declare invalid any law of the legislature or the actions of the executive. Or that invalid aakkan pattu executive judiciary edukkuna edengilum oru theermanangala adu angeerikkan pattillengil adu invalid aakkanulla power judiciary ku undu. They can declare invalid any law of the legislature or the actions of the executive whether at the union level or at the state level. They find such a law or action is against the constitution. Constitution എതിരായിട്ടാണ് സ്റ്റേറ്റും ഗവൺമെൻറ്റും ലെജിസ്ലേറ്ററും എക്സിക്യൂട്ടീവും നിയമങ്ങൾ എടുത്തെങ്കിൽ അതില്ലാതാക്കാനുള്ള അധികാരം ആർക്കുണ്ട്? സുപ്രീം കോർട്ടിന് ഉണ്ട്. ദസ് ദേ ക്യാൻ ഡിറ്റർമിൻ ദ കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റി ഓഫ് എനി ലെജിസ്ലേഷൻ ഓർ ആക്ഷൻസ് ഓഫ് ദ എക്സിക്യൂട്ടീവ് ഇൻ ദ കൺട്രി. വെൻ ഇറ്റ് ഇസ് ചലഞ്ച്ഡ് ബിഫോർ ദം, ദിസ് ഈസ് നോൺ ആസ് ദ ജുഡീഷ്യൽ റിവ്യൂ.
they can determine the constitutional validity of any legislation or actions of the executive in the country. അതായത് ഒരു രാജ്യത്തെ എക്സിക്യൂട്ടീവിൻ്റെ ലെജിസ്ലേഷൻ്റെ ആ വാല്യൂ അല്ലെങ്കിൽ അവരുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റി അവ കോൺസ്റ്റിറ്റ്യൂഷൻ നിരക്കുന്നതാണോ അവരുടെ പ്രവൃത്തികൾ എന്ന് കണ്ടെത്താനുള്ള അധികാരം ആർക്കുണ്ട്? ജുഡീഷ്യറിക്ക് ഉള്ളത് കൊണ്ട് അതിന് പറയുന്ന പേരാണ് ജുഡീഷ്യൽ റിവ്യൂ. ജുഡീഷ്യറി ഒന്നുകൂടെ അതിനെ റിവ്യൂ ചെയ്യുന്നു, ജുഡീഷ്യൽ റിവ്യൂ എന്നാണ് അതിന് പറയുന്നത്. ദ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ ഹാസ് ഓൾസോ റൂൾഡ് ദാറ്റ് ദ കോർ ഓർ ബേസിക് പ്രിൻസിപ്പിൾസ് ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ കനോട്ട് ചേഞ്ച്ഡ് ബൈ ദ പാർലമെൻറ്റ്. പാർലമെൻറ്റിൽ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള നിയമങ്ങൾ അതേപോലെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സപ്പോർട്ടാണ് ആര് കൊടുക്കുന്നത്? സുപ്രീം കോർട്ടിൻ്റെ ജുഡീഷ്യറി നൽകുന്നത്. അതിൽ നിന്നൊരു മാറ്റം വരാതെ നമ്മുടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാണ്, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ജുഡീഷ്യറി ചെയ്യുന്നത്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ നിയമങ്ങളും റൂൾസും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാം. ദ പവേഴ്സ് ആൻഡ് ദ ഇൻഡിപെൻഡൻസ് ഓഫ് ദ ഇന്ത്യൻ ജുഡീഷ്യറി അലൗ ടു ആക്ട് ആസ് ദ ഗാർഡിയൻ ഓഫ് ദ ഫണ്ടമെൻ്റൽ റൈറ്റ്. അതുകൊണ്ട് തന്നെ ജുഡീഷ്യറിക്ക് നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇന്ത്യൻ ജുഡീഷ്യറി ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ മൗലിക അവകാശങ്ങളുടെ ഒരു ഗാർഡിയൻ, കാവൽക്കാരനായിട്ട് നിൽക്കുകയാണ്, നമ്മുടെ അവകാശങ്ങളുടെ സംരക്ഷകനായിട്ട് നിൽക്കുകയാണ് നമ്മുടെ ജുഡീഷ്യറി. വി ഷുഡ് സീ ഇൻ ദ നെക്സ്റ്റ് ചാപ്റ്റർ ദാറ്റ് സിറ്റിസൺസ് ഹാവ് എ റൈറ്റ് ടു അപ്രോച്ച് ദ കോർട്സ് ടു സീക്ക് റെമഡി ഇൻ കേസ് ഓഫ് വയലേഷൻ ഓഫ് ദെയർ റൈറ്റ്സ്. നെക്സ്റ്റ് ചാപ്റ്റർ പക്ഷേ നമുക്ക് എക്സാമിന് വേണ്ട ചാപ്റ്റർ അല്ല. അതിനകത്ത് ഒരാളുടെ റൈറ്റ് വയലേറ്റ് ചെയ്തുകഴിഞ്ഞാൽ നമുക്ക് 6 മേജർ റൈറ്റ്സ് ആണുള്ളത് അല്ലേ, ആ റൈറ്റ്സ് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആണുള്ളത്, ആ റൈറ്റ്സ് വയലേറ്റ് ചെയ്തപ്പെട്ടാൽ എങ്ങനെയാണ് അതിനകത്ത് കോടതി ഇടപെടുന്നതെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് അതിനകത്ത് സോൾവ് ചെയ്ത് പോകുന്നതെന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് അറിയാനായിട്ട് പറ്റും. യു ജസ്റ്റ് റീഡ് ദാറ്റ് ചാപ്റ്റർ, ഇറ്റ് ഇസ് നോട്ട് ഫോർ ദ എക്സാം ബട്ട് യു ജസ്റ്റ് റീഡ്. In recent years, the courts have given several judgments and directives to protect public interest and human rights. Anyone can approach the court if public interest is hurt by the actions of the government. This is called public interest litigation. Very important. What do you mean by public interest litigation? ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ ജനങ്ങൾക്ക്, അതായത് ജനങ്ങളുടെ അവകാശങ്ങൾ ഗവൺമെൻറ് മൂലമോ മറ്റുള്ളവർ മൂലമോ അത് നിഷേധിക്കപ്പെട്ടാൽ ജനങ്ങൾക്ക് നേരിട്ട് കോടതിയെ സമീപിക്കാനുള്ള അധികാരമുണ്ട്. ആ അധികാരത്തിന് പറയുന്ന പേരാണ് പബ്ലിക് ഇൻ്ററസ്റ്റ് ലിറ്റിഗേഷൻ. സോ വാട്ട് യു മീൻ ബൈ പബ്ലിക് ഇൻ്ററസ്റ്റ് ലിറ്റിഗേഷൻ? എനി വൺ ക്യാൻ അപ്രോച്ച് ദ കോർട്ട് ഇഫ് പബ്ലിക് ഇൻട്രസ്റ്റ് ഇസ് ഹർട്ട് ബൈ ദ ആക്ഷൻസ് ഓഫ് ദ ഗവൺമെൻറ്. ഗവൺമെൻറ് മൂലം ഏതെങ്കിലും വ്യക്തികളുടെ റൈറ്റോ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അതിനെതിരെ പോകുന്ന അതിനെതിരെ കോടതിയിൽ കേസ് കൊടുക്കാനുള്ള അധികാരം ജനങ്ങൾക്കുണ്ട്. ആ അധികാരത്തിന് പറയുന്ന പേരാണ് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ. ദ കോർട്ട് ഇൻ്റർവെയിൻ ടു പ്രിവെൻറ്റ് ദ മിസ്യൂസ് ഓഫ് ദ ഗവൺമെൻറ്സ് പവർ ടു മേക്ക് ഡിസിഷൻ. ദ ചെക്ക് ദ മാൽ പ്രാക്ടീസസ് ഓൺ ദ പാർട്ട് ഓഫ് ദ പബ്ലിക് ഒഫീഷ്യൽ. അങ്ങനെയുള്ള ഒരു മാൽ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അതിന് ചെക്ക് ചെയ്യും, തടസ്സം ചെയ്യും, തടസ്സപ്പെടുത്തും, അത് പാടില്ല എന്ന് തന്നെ സുപ്രീം കോർട്ടിൽ നിന്ന് അംഗീകാരം വരും. And that is why the judiciary enjoy a high level of confidence among the people. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നിയമത്തിൽ നമുക്ക് ജുഡീഷ്യറിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വിശ്വസിക്കുന്നത്. എന്ത് നമ്മുടെ അവകാശങ്ങൾ നേരിടാനും നമ്മളോടൊപ്പം ജുഡീഷ്യൽ പവർ ഉണ്ട്, ഡെമോക്രസിയിൽ എന്നൊരു വിശ്വാസം നമുക്കുള്ളതാണ്. നമ്മുടെ റൈറ്റുകളെല്ലാം നിലനിന്ന് പോകുന്നത്, നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ് കീപ്പ് ചെയ്തുകൊണ്ട് ഡെമോക്രസി മോർ പവർഫുള്ളായിട്ട് മുന്നോട്ട് പോകുന്നത് ജുഡീഷ്യറി നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് തന്നെയാണ്, അത് ഇതുവരെയും കീപ്പ് ചെയ്ത് തന്നെയാണ് നമ്മളുടെ രാജ്യത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദിസ് ഇസ് ദ എൻഡ് ഓഫ് യുവർ സിവിക്സ് ആൻഡ് ഓൾ ഓഫ് യു റീഡ് ദിസ് ചാപ്റ്റർ 2 or 3 ടൈംസ് ആൻഡ് കംപ്ലീറ്റ് യുവർ നോട്ട്സ് ആൻഡ് ലേൺ ഇറ്റ് വെൽ. Thank you. Have a nice day.